സഹൃദയരെ, കലാസ്നേഹികളെ, പിറന്നു വീണ് വളർന്നു വരുന്ന ഓരോ കുഞ്ഞുങ്ങളോടുമൊപ്പം ആ കുടുംബത്തിൻ്റെയും നാടിൻ്റെയും പ്രതീക്ഷയും വളർന്നുകൊണ്ടിരിക്കും. എന്നാൽ സാംസ്കാരിക വിദ്യാഭ്യാസ മേഖലകളിൽ കുതിപ്പും കിതപ്പുമായി മുന്നേറുന്ന മനുഷ്യരിൽ ചിലരുടെ വികൃതമായ മനസ്സിൻ്റെ ഇരകളായിട്ടുള്ള കൊച്ചുകുട്ടികളെക്കുറിച്ചുള്ള വാർത്തകൾ ദിനംപ്രതി നാം ഓരോരുത്തരുടെയും കണ്ണുകളെ ഈർന്നടിയിക്കുന്നു. ദുരഭിമാനത്തിൻ്റെയും ഭീഷണികളുടെയും പേരിൽ ഇനിയും ആരോരും അറിയാത്ത കുഞ്ഞു മനസ്സുകളിൽ കുഴിച്ചു മൂടപ്പെട്ട അപമാനത്തിൻ്റെയും വേദനകളുടെയും എണ്ണമില്ലാത്ത എത്രയോ കഥകൾ. അങ്ങ് വടക്കേ മലബാറിൽ ആരാധ്യ ദൈവത്തിന്റെ ചൈതന്യം മനുഷ്യരിലോട് വെളിവാക്കുവാൻ അനുഗ്രഹിക്കപ്പെട്ട ഒരു പെരുമലയന്റെ കൊച്ചുകുടിൽ നിന്ന് തുടങ്ങുന്നു നൃത്താവിഷ്കാരത്തിലേക്ക് ലോമയും നുബ്ര ഡാൻസ് സ്കൂളും ചേർന്ന് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. മോളെ, അമ്മയോട് ചായ കൊണ്ടുവരാൻ പറഞ്ഞേ. ഇന്ന് പത്രം വന്നില്ലേ മോളെ? അച്ഛാ, അച്ഛൻ എന്താ അച്ഛാ ഇന്നലെ രാത്രിയും നേരത്തെ വരാഞ്ഞത്? മോൾ അച്ഛനെ നോക്കിയിരുന്ന് ഉറങ്ങിപ്പോയി. അയ്യോടാ, എന്റെ സുന്ദരിക്കുട്ടിക്ക് അറിയില്ലേ അച്ഛൻ ഇന്നലെ കാവിൽ കളിയാട്ടം ഉണ്ടായിരുന്നെന്ന്? പിന്നെന്തിനാ എന്റെ മോള് പിണങ്ങുന്നത്? എന്റെ കൂട്ടുകാർക്കെല്ലാം അച്ഛനെ പേടിയാ. അച്ഛൻ എന്തിനാ ഇങ്ങനെ വേഷം കെട്ടി എല്ലാവരെയും പേടിപ്പിക്കുന്നത് അച്ഛാ? മോളെ, തെയ്യം അതൊരു ഈശ്വരാനുഷ്ഠാനമാണ്. ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട് കൃത്യമായ വ്രതാനുഷ്ഠാനത്തോടെ സമൂഹത്തിലെ ദുഷ്ടശക്തികൾക്കെതിരെ ദൈവത്തെ പ്രതിനിധീകരിച്ചാണ് അച്ഛൻ തെയ്യമാടുന്നത്. മോളും ഇനി അച്ഛന്റെ കൂടെ തെയ്യമാടാൻ വന്നോട്ടെ. അയ്യോടാ, അച്ഛന്റെ സുന്ദരിക്കുട്ടി പഠിച്ചൊരു ഡോക്ടറായി അച്ഛനെ അമ്മയൊക്കെ നോക്കണം. ആഹാ, അച്ഛനും മോളും കൂടി കിന്നാരം പറഞ്ഞിരിക്കുവാണോ? രാവിലെ തൊട്ട് ടിവിയും കണ്ടിരിക്കുന്ന അവൾ. ആ പുറത്തൊക്കെ എന്ത് നല്ല കാലാവസ്ഥയാ. നിനക്ക് ആ പുറത്തൊക്കെ ഒന്നിറങ്ങി നടക്കാൻ മേലെ. ഈ അമ്മയുടെ ഒരു കാര്യം, എനിക്ക് ആരാ അതിന് പുറത്ത് കളിക്കാൻ കൂട്ടുള്ളത്? അതിന് നീ പുറത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങിയാലല്ലേ ആൾക്കാരെയൊക്കെ ഒന്ന് കാണുള്ളൂ. മോള് ചെല്ലേ, മോള് പുറത്തു പോയി കൂട്ടുകാരുടെ കൂടെ കളിക്ക്.
நேரம் தேய்கிறது யாரும் ரசிக்கவில்லை இந்த கண்கள் மட்டும் உன்னை காணும் தென்றல் போகின்றது சோலை சிரிக்கின்றது யாரும் சுகிக்கவில்லையே இந்த கைகள் மட்டும் உன்னை தீண்டும் காற்று வீசும் வெயில் காயும் காயும் அதில் மாற்றம் ஏதும் இல்லையே வானும் மண்ணும் நம்மை வாழச் சொல்லும் அந்த வாழ்த்து ஓயவில்லை என்றென்றும் வானில் நிலாகாகிறது நேரம் தேய்கிறது யாரும் ரசிக்கவில்லை இந்த கண்கள் மட்டும் உன்னை காணும் മോളെ മോളെ ചിന്നു മോളെ ചിന്നു ചിന്നു ഏട്ടാ മോളകത്തുണ്ടോ? അവളിവിടെ ഇല്ലല്ലോ. എന്താടി? ചേട്ടാ നമ്മുടെ മോളെ കാണുന്നില്ല. അവൾ അവിടെ എവിടെയെങ്കിലും കാണും. മോളെ മോളെ ചിന്നു മോളെ ചിന്നു ചേട്ടാ മോളെ ഇവിടെ കാണുന്നില്ലല്ലോ. മോളെ മോളെ ചിന്നു. എന്റെ ദൈവമേ, എന്റെ മോളെവിടെ? മോളെ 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 കാവൽ നോക്കണ കാവിലെ ഭീകരഭൂതമതേ കാതം നീറ്റണു തീയത് നീട്ടിടുകാതരമേ കാളി കരാളികളാടണ കാനന കാഹളമേ കാറും പേറണു നോവണ കാനനനാദമിതേ കരിയേറിയ പൂമ്പുനമുള്ളിൽ നീറണ കേളികളാടിയവൻ കരിവേലകൾ കുത്തിയ നെഞ്ചിലെ മുറിവിൽ നീറ്റണു കാലനവൻ കരിയമ്പിനും അമ്പരമമ്പിളിമേലിലും അമ്പരമേട്ടിലുമേന്തണതെന്തിത് പുകയിത് പടരണു കരികരമുടയണു തുടയിലെ പിടിവള്ളി പൊടിയണ തുടങ്ങിത് ഇറുമ്പമും ചൂരും കെട്ടിട്ടോടും നേരം തീരം കാണാടി താരി താളം തെറ്റിക്കേളം തീരം തീയിൽ തീരുന്നോ എന്റെ ദൈവമേ, എന്റെ മോൾ എവിടെയെന്ന് പറ. മലവാഴൂ മലവാഴൂ ചെന്താമരപ്പൂവിൻ ചന്തം കാണക്കുള്ള ചെന്തളിർപ്പൂമേനി വിണിതയോ ഇട്ടേറ്റു ചോരും ചോപ്പും ചോണയുമേ വെന്തു പോവാനിവൻ
ചുണ്ടുകൾക്ക് പിന്നിൽ മറിഞ്ഞിരുന്ന ആ ദുഷ്ടന്റെ ദംഷ്ട്രകളെ എന്റെ മോക്ക് തിരിച്ചറിയാൻ പറ്റിയില്ല. കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിച്ചിട്ടും എന്റെ മോൾക്കിത് വന്നല്ലോ. എന്റെ മോളെ നാളെ നിങ്ങളുടെ മക്കൾക്കിത് വരേണ്ടെങ്കിൽ നമുക്ക് ചുറ്റുമുള്ള ഇത്തരം ചതിയന്മാരുടെ കഥ, ഈ പെരുമലയന്റെ മകളുടെ കഥ നിങ്ങളുടെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കണം. ദൈവത്താനേ, ഈ നാട്ടുകാരുടെ നന്മയ്ക്കായി നിന്നെ പ്രീതിപ്പെടുത്താൻ കഠിനമായ വ്രതാനുഷ്ഠാനങ്ങളിലൂടെ ഞാൻ കെട്ടിയാടിയ ഓരോ തെയ്യവും നിന്റെ തീരുമാനമായിരുന്നില്ലേ? എന്തിനും ഏതിനും അവസാനമാക്കി പെരുമലേനാണെന്ന് ഓതിയവരിൽ നിന്നും എന്തിനീ ദുർവിധി എന്റെ കുഞ്ഞിന് കൊടുത്തു? ഇത് നിന്റെ തീരുമാനമെങ്കിൽ ഞാനിത് ഏറ്റുവാങ്ങിക്കൊള്ളാം. സന്തോഷത്തോടെ ഞാനിത് ഏറ്റുവാങ്ങിക്കൊള്ളാം. ഇനിയും നിന്റെ പ്രതിരൂപമായി ഞാൻ കെട്ടിയാടിക്കൊള്ളാം. ഒന്നുകുറേ 40 ദൈവങ്ങളും ഉറക്ക മൂലം പറ്റ കണ്ടനാർ ദൈവവും ഉറക്ക ഉണയൊട്ട് കൂട്ടിനുടേ വയനാട്ടുകുലവനും ഞാനൊരു ബന്ധം കൊളുത്തി കൊണ്ടുപോകുന്നിതയ്യോ ഞാനൊരുത്തൻ വയ്യ എന്ന് വീണു പോകുന്നു വരിക വേണം ദൈവത്താ